നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾ തന്നെയായിരിക്കും പുതിയ സർക്കാരും തുടരുകയെന്ന് ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ബജറ്റിൽ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി വ്യക്തമാക്കുന്നതിനിടെയാണ് ധനമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. സാമ്പത്തിക മാന്ദ്യവും പ്രകൃതി ദുരന്തവും വരുമ്പോൾ വേണമെങ്കിൽ സർക്കാരിന് ചെലവ് ചുരുക്കി മാറി നിൽക്കാം. എന്നാൽ അത്തരം നടപടികൾ ഇടതുപക്ഷത്തിന്റെ സമീപനമല്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുന്നരയിൽ നിന്ന് നാടിനെ ആപത്തിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ സമീപനം. ഇതിനായി കടമെടുക്കേണ്ടി വന്നാലും കടമയിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം സർക്കാരിന്റെ ധനസ്ഥിതി അത്ര സുഖകരമായ അവസ്ഥയിലല്ല എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ധനമന്ത്രി. സംസ്ഥാനത്തിന്റെ വരുമാന വളർച്ചാ നിരക്കുകൾ സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലേക്ക് മാറി. എന്നാൽ ചെലവുകൾക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ലെന്നും വ്യക്തമാക്കുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ നിലവിൽ പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഇല്ലെങ്കിലും നികുതിയേതര വരുമാനം കൂട്ടാതെ അധികകാലം പിടിച്ചു നിൽക്കാനാകില്ലെന്നും ബജറ്റ് ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ ചെലവ് ചെറുക്കൽ, വരുമാനം വർദ്ധിപ്പിക്കൽ എന്നിവയ്ക്കായി സമഗ്രമായ പദ്ധതി സർക്കാർ തയ്യാറാക്കും. ഇതിനായി നടപടികൾ ആരംഭിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കുന്നു. സർക്കാരിന് കൊടുക്കാനുള്ള നികുതി എല്ലാവരും നൽകാൻ തുടങ്ങിയാൽ നിലവിലെ ധനകാര്യ പ്രശ്നത്തിൽ എളുപ്പത്തിൽ തീർക്കാവുന്നതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടുള്ള പ്രതികരണമാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ ഉൾപ്പെടെ കാണിച്ചു തന്നത്. ഇതേപോലെ തന്നെ നികുതി കൃത്യമായി അടയ്ക്കുന്നതിലും ജനങ്ങൾ ഉത്സാഹം കാണിക്കുമെന്നും ബജറ്റ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. എന്നാൽ വ്യാപാരികളെയും വ്യവസായികളെയും സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടുള്ള നികുതി പിരിവ് കേരളത്തിൽ ആവശ്യമില്ലെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. കിഫ്ബിയിലൂടെയും വായ്പകളിലൂടെയും പണം കണ്ടെത്താൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പദ്ധതി എന്ന സൂചനയും ധനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നു. ആരോഗ്യം വികസനക്ഷേമ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ആദ്യ ബജറ്റ്. സാമ്പത്തിക പുനരുജ്ജീവന വായ്പ പദ്ധതികൾക്കുമാണ് ബജറ്റിൽ പ്രാധാന്യം. കോവിഡിനും ഊന്നൽ നൽകിയിരുന്നു. കോവിഡ് സൃഷ്ടിച്ച വെല്ലുവിളികൾ നേരിടാനായി 20,000 കോടിയുടെ പാക്കേജാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ആരോഗ്യ അടിയന്തരാവസ്ഥ നേരിടുന്നതിന് 2,800 കോടി രൂപയും ജനങ്ങളിലേക്ക് പണം നേരിട്ടെത്തിക്കുന്നതിനായി 8,900 കോടിയുമാണ് ബജറ്റിൽ വിലയിരുത്തിയത്. ബജറ്റ് പ്രസംഗത്തിൽ രാഷ്ട്രീയം കുത്തിനിറച്ചെന്നും ബജറ്റിന്റെ പവിത്രം നശിപ്പിച്ചെന്നും വി ഡി സതീശൻ വിമർശിച്ചു. ഒപ്പം ബജറ്റിലെ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തതയില്ലെന്നും വി ഡി സതീശൻ ആരോപിച്ചു. നയപ്രഖ്യാപനം നടത്തിയപ്പോൾ ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞു. സർക്കാരിന് സ്ഥലജന വിഭ്രാന്തിയാണോ എന്ന് ബജറ്റിൽ പറയേണ്ടത് നയപ്രഖ്യാപനത്തിലും നയപ്രഖ്യാപനത്തിൽ പറയേണ്ടത് ബജറ്റിലുമായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ നയപ്രഖ്യാപനവും ബജറ്റും രാഷ്ട്രീയ പ്രസംഗവും കൂടിയാണ്. പുത്തരിക്കണ്ടം മൈതാനത്തിൽ പ്രസംഗിക്കേണ്ടത് ബജറ്റിലൂടെ അവതരിപ്പിച്ചു. ശരിയായ രാഷ്ട്രീയ പ്രസംഗമാണ് ബജറ്റിന്റെ ആദ്യ ഭാഗം. ഭരണഘടനയനുസരിച്ച് വാർഷിക സാമ്പത്തിക പ്രഖ്യാപനമാണ് ബജറ്റ്. അതിന്റെ പവിത്രത തകർക്കുന്ന രീതിയിൽ രാഷ്ട്രീയം കുത്തിനിറച്ചത് ശരിയായില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.